ചെയ്യാൻ പോണത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അന്ന് പറഞ്ഞ പോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ഒരു മൈക്ക് ഓർഡർ ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയിലേക്ക് നമുക്ക് നോക്കാം. കണ്ട, നമുക്ക് വന്ന കോലാണിത്. കണ്ട, ബോക്സ് കണ്ടോ, ബോക്സൊക്കെ പൊട്ടി, ഏതോ പഴയ സ്റ്റോക്കാണെന്ന് തോന്നുന്നുണ്ട്. ഒരു വാറണ്ടി ഇതുണ്ട്, നമുക്കൊരു യൂസർ മാനുവലുണ്ട്. കണ്ടാ ബോക്സിൻ്റെ കോലം കണ്ട ഫുള്ള് നനഞ്ഞ പോലെ എത്തിയിട്ട് അതിലൊരു വാറണ്ടി കാർഡ് ഉണ്ട്. ഇതെന്താണ്, നമ്മൾ പർച്ചേസ് ചെയ്ത ബില്ലാണ്. ബില്ലിലൊന്നും പകുതി ഇല്ല ഉണ്ടല്ലേ. ഇതാണ് അവസ്ഥ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനമാണ്. നമുക്ക് നോക്കാം, ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത മൈക്ക്. കണ്ടില്ലേ, ഇതാണ് മൈക്ക്. ഒക്കെ ഇളകുന്നും തിരിയുന്നൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കണ്ടില്ല, അങ്ങനെ യൂസർ മാനുവലാണ്. ഇതിൽ ഡിസ്ക്രിപ്ഷൻ, ഇതിൽ പാക്കേജ് കണ്ടൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് എങ്ങനെയാണ് അത് ക്ലിപ്പ് ചെയ്യേണ്ടത്, എവിടെയാണ് ക്ലിപ്പ് ചെയ്യേണ്ടത് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്, ടിപ്സും കൊടുത്തിട്ടുണ്ട്. അതിൽ കോഷൻ നോ നീഡ് ടു ഇൻസ്റ്റാൾ ബാറ്ററി വെൻ യൂസിങ് വിത്ത് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുമ്പോൾ ബാറ്ററിയുടെ ആവശ്യമില്ല എന്നാണ് ഇതിനകത്ത് പറയുന്നത്. നമുക്കെന്തായാലും ഒന്ന് നോക്കാം. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബാറ്ററി ഇടേണ്ട പൊസിഷൻ എങ്ങനെയാണെന്നൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ബാറ്ററി റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടതൊക്കെ. നമുക്കെന്തായാലും ഇതിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കാം. അതായത് ഒരു പൗച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കണ്ട ഇങ്ങനെ വലിച്ച് ക്ലോസ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള ഒരു പൗച്ച് നമുക്കിത് ക്യാരി ചെയ്യാനുള്ള. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കുറച്ച് പാക്കറ്റിൽ നമ്മൾ ഇതൊക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത് അതിൻ്റെ വിൻഷീൽഡ്. ഇത് കണ്ടോ, ഇതൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് വന്ന പാക്കറ്റാണിത്. ഒക്കെ ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ വലിയൊരു ഹോൾഡർ, അങ്ങനെ പിന്നെ ഒരു ബാറ്ററി. ഇതാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. നമുക്ക് എന്തായാലും ഇത് റിട്ടേൺ ചെയ്യണം. ഇതുകൊണ്ട് കംപ്ലീറ്റ് ഡാമേജ്. നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യാം, നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് എന്തായാലും ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം എന്താ അതിൻ്റെ സംഗതികൾ എന്നുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാറ്ററി ഇടുന്ന സ്ഥലമാണ് നമ്മൾ ആ യൂസർ മാനുവലിൽ കണ്ട പോലെ. അതാ ബാറ്ററി ഇടുന്ന സ്ഥലം ഉണ്ടോ, ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളത്. ഇവിടെ ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇത് പോസിറ്റീവ്, ഇതാണ് നെഗറ്റീവ്. ഇത് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് അതിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഓഫ്. അതായത് നമ്മൾ ക്യാമറയിൽ യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ബാറ്ററിയുടെ ആവശ്യമുള്ളൂ എന്ന് തോന്നുന്നു. ഓഫ് അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിൽ യൂസ് ചെയ്യുമ്പോൾ ഓട്ടോ റെക്കോർഡിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ നമ്മളിപ്പോൾ ആ ബാറ്ററി അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഹോൾഡർ ഉണ്ടല്ലോ, നമുക്കത് ഇവിടെ ഇതാണ് മൈക്ക് വരുന്നത്. ഈ മൈക്കിൻ്റെ ഇവിടെയാണ് നമ്മൾ ആ ഹോൾഡർ അങ്ങനെ ആക്കുക. പിന്നെ എന്നിട്ട് നമുക്ക് ആ വിൻഷീൽഡ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മൈക്കാണ്. ഇതുപോലെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൈക്ക് കണക്ട് ചെയ്യാതെയാണ്. നമുക്കത് കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് വീഡിയോ എന്ന് നോക്കാം.
നമ്മളിപ്പോൾ നമ്മളെ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഇതൊന്ന് നോക്കാം. ഹലോ, ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? നമുക്ക് കറക്റ്റായിട്ടുള്ള വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ മതിയോ? അതുപോലെ ഞാൻ നമ്മളെ ഈ വിൻഷീൽഡ് അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കാം. നോയ്സ് കൺട്രോളാണ് ഇത്. വേണ്ട. ഹലോ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? കറക്റ്റായിട്ട് കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇതെന്തായാലും നമ്മൾ റിട്ടേൺ കൊടുക്കും. നമുക്ക് ഡാമേജ് ആയ പാർട്സുകൾ നമ്മൾ മേടിച്ചിട്ട് നമുക്കൊരു യൂസിന് ഇല്ലാത്തൊരു സാധനമാണ്. ഇതുണ്ടോ ക്യാമറയിൽ കണ്ടോ? ഇതുപോലെ ഇത് ഡാമേജ്, ബോക്സ് ഡാമേജ് കണ്ടോ? ബില്ല് വരെ കറക്റ്റ് ഇല്ല. അതുകൊണ്ടാ ബില്ലിൽ വരെ കറക്റ്റ് ബില്ലിൻ്റെ ഇതൊന്നുമില്ല. കണ്ടോ? ഇതുപോലെയാണ് നമുക്ക് പാക്കേജ് ചെയ്ത് സാധനം വരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.